തമിഴ്നാട്ടിൽ ടിൻഡിവനം എന്ന ഗ്രാമത്തിലെ മൺപാത്രങ്ങളുടെ നിർമ്മാണത്തിനെ കുറിച്ചാണ് ഇപ്പോൾ കാണിച്ചു തന്നെ. ഇതുപോലെ ഉണക്കി അതിന് ശേഷം കുഴച്ചെടുക്കണ മണ്ണ് ഇതേപോലെ മെഷീനിൽ വെച്ചിട്ട് ഷേപ്പാക്കണം ചെയ്യാനായിട്ടാ. പണ്ട് ഇതിന് ഉപയോഗിച്ചിരുന്നത് മരത്തിൻ്റെ, നമ്മൾ കൈ കൊണ്ട് തന്നെ കറക്കണ ഒരു മരത്തിൻ്റെ ഒരു യന്ത്രമാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അത് ഗ്രൈൻഡർ പോലത്തെ ഒരു മെഷീനായിട്ട് ഇലക്ട്രിക്കിൻ്റെ ഇതാക്കി കഴിഞ്ഞാലും അവർക്ക് സുഖമാണ് ഇപ്പോൾ ഒന്നുകൂടി. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കണത്. നല്ല കൈവഴക്കം കാര്യങ്ങളൊക്കെ കാണാട്ടോ. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾക്കൊരു 50 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിലുണ്ടെന്നാണ് ആൾ പറഞ്ഞത്. അതിങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നത് തന്നെ കാണാൻ നല്ല രസമാട്ടത്. ഇത് പ്രത്യേക ഭംഗിയാണ്. ഇത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് എടുക്കണ രീതിയാണ് രസം. ദേ നോക്കിക്കോട്ടെ, ആഹാ എന്ത് രസമായിട്ട് അതിങ്ങനെ കറക്റ്റ് ആ ഒരു കണ്ണിങ് ആയിട്ടാണ് അവർ എടുക്കണം കേട്ടോ. ഇതിൻ്റെ അടിയൊക്കെ ഇനി ഷേപ്പ് ചെയ്യുന്നത് ഇത് ഉണങ്ങിയതിന് ശേഷം കേട്ടോ. അത് കൈ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്, മെഷീനിലല്ല. ഇതേപോലെ ഒട്ടനവധി പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതേ പലതരത്തിലുള്ള ഷേപ്പിലുള്ള ഇതേപോലത്തെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.